ഇന്നിവിടെ റെഡിയാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ടിക്ക മസാലയാണ്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ക്ലീൻ ചെയ്തിട്ടുള്ള ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 150 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലില്ലാത്ത പീസും എടുക്കാവുന്നതാണ്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുക, കുറച്ച് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കശ്മീരി മുളക് ഉണ്ടെങ്കിൽ അത് ചേർക്കുമ്പോൾ നല്ല കളറ് കിട്ടും. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഓയിൽ, 1/2 ടീസ്പൂൺ ഓയിൽ എന്നിവ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി മിക്സ് ചെയ്ത് മാറ്റി വെച്ച ചിക്കനെ നമ്മൾ ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. പത്ത് മിനിറ്റിന് ശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് 1 ടേബിൾ സ്പൂൺ ഓയിലിൽ ഒന്ന് പൊരിച്ചെടുക്കുക. കൂടുതൽ ഓയിൽ ആവശ്യമില്ല, നമുക്കൊരു ചുട്ടൊരു രീതിയിൽ ഇതെടുക്കണം. അതിനായിട്ടാണ് കുറച്ച് ഓയിൽ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇത് കുക്ക് ചെയ്യണത്. ഒരു സൈഡാകുമ്പോൾ നമ്മൾ മറ്റേ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ 2 സൈഡിൻ്റെ കളർ അത്യാവശ്യം മാറി നല്ല ഡാർക്ക് ഗോൾഡൻ കളറാകുമ്പോൾ നമ്മൾ ഇതെടുത്ത് മാറ്റാവുന്നതാണ്. ചിക്കൻ പൊരിച്ച എണ്ണയിലേക്ക്, നമ്മൾ ഓയിൽ യൂസ് ചെയ്തിട്ടാണ് ചിക്കൻ പൊരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ എണ്ണയിലേക്ക് വീണ്ടും 1 ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഉള്ളി ഉപ്പും ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ ഉള്ളിയൊക്കെ കുറച്ച് വാടിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് 1 തക്കാളി, അതേപോലെ തന്നെ 2 അല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി എന്നിവ മിക്സിയിൽ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചതാണ്. അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് കുക്ക് ചെയ്യാൻ. ഇതിന് ശേഷം നമ്മളിതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ കുക്ക് ചെയ്യാം. പൊടി ഇട്ട ഉടനെ കുറച്ച് വെള്ളം ഡ്രൈ ആണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കുറഞ്ഞ ഫ്ലെയിമിൽ ഇട്ട് കുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റിയിട്ടുള്ള ചിക്കൻ പീസസ് ഇട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ചിക്കനും എല്ലാം ഒന്ന് വഴറ്റി വന്നാൽ നമ്മൾ ഇതിലേക്ക് ഫ്രഷ് ക്രീം 3 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർത്തിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചിട്ട് ലാസ്റ്റായിട്ട് കസൂരി മേത്തി ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ടിക്ക കറി ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. താങ്ക് യു.